ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ. ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 8. അധ്യായം 8ന്റെ പേരെന്താണ്? പരമപദപ്രാപ്തി. പരമപദപ്രാപ്തി. അതെന്താണ് പരമപദപ്രാപ്തി എന്ന് വെച്ചാല്? പരമമായ പദം, ഭഗവാന്റെ ഭഗവാനെ പ്രാപിക്കുക, പരമപദം പ്രാപിക്കുക. അതാണ് 8ാമത്തെ അധ്യായം. അതിനു മുന്നേ നമുക്ക് 7ാമത്തെ അധ്യായം ഒന്ന് റിവൈസ് ചെയ്തിട്ട് പോകാം 8ലേക്ക്. ഇന്നലെ എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞു പോയതാണ്. ഒന്ന് പറഞ്ഞേ വേഗം. ഇന്നലെ എന്തൊക്കെയാ പറഞ്ഞത്? തശ്രൂണു എന്ന വാക്യനർത്ഥം ശ്രവണം ചെയ്ത് കേൾക്കുക. 3 വിഷ്ണു രൂപങ്ങള്. ആ ക്വസ്റ്റ്യൻ നോക്കിയിട്ടിരുന്ന് പറയാ. എന്നിട്ട് 3 വിഷ്ണുമൂർത്തി, അതായത് ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് അല്ലെ, ഭഗവാന്റെ 3 വിസ്തരണങ്ങളാണ്, രൂപവിസ്തരണങ്ങൾ. അതായത് കാരണോദകശായ വിഷ്ണു പ്രപഞ്ചത്തിനെ സൃഷ്ടിക്കുന്നു, ായിട്ടിരിക്കുന്നുണ്ടെന്ന് കണ്ടു അല്ലെ. പിന്നെ പറഞ്ഞു എല്ലാവർക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞു അല്ലെ. കുറെ പേര് ശ്രമിക്കും, പക്ഷെ കുറച്ച് എന്താ പറയാ, ഒരാൾക്കോ ഒക്കെ ആയിരിക്കും സാധിക്കുന്നത് ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് പരിപൂർണതയിലേക്ക് എത്താൻ സാധിക്കുന്നത് നമ്മൾ കണ്ടു. പിന്നെന്താ കണ്ടത്? ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് 8 ഘടകങ്ങളാന്ന് പറഞ്ഞു. ഏതൊക്കെയാണ്? അത് ഭഗവാന്റെ അധമ ശക്തിയാണെന്ന് മനസ്സിലായി. ഭഗവാന്റെ ശ്രേഷ്ഠ ശക്തി ഏതാണ്? ജീവഗണങ്ങളാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടരെ കുറിച്ചും ഭഗവാനെ ഭജിക്കാത്ത 4 കൂട്ടരെ കുറിച്ചും കണ്ടു അല്ലെ. ഭജിക്കുന്ന 4 കൂട്ടർ എന്തൊക്കെയാണ്? സുകൃതികള്. അതിന് 4 പേര്, അതിന് പേര് പറഞ്ഞത് സുകൃതികളും ദുഷ്കൃതികളും. സുകൃതികൾ പറഞ്ഞാൽ ആരൊക്കെയാണ്? ദുഃഖിതൻ, ദുഷ്കൃതികൾ ഏതൊക്കെയാണ്? ദുഷ്കൃതികള് മൂഢന്മാര്, ഇവരൊക്കെയാണ് എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭഗവാൻ പറഞ്ഞു ദേവന്മാരെ ആരാധിക്കുന്നവര് മൂഢന്മാരാണെന്ന് പറഞ്ഞു. പക്ഷെ ആ ദേവന്മാരെ ആരാധിക്കാനുള്ള ബുദ്ധി ആര് തന്നെയാണ് കൊടുക്കുന്നത്? നമ്മുടെ ആഗ്രഹം ഭഗവാൻ തന്നെയാണ് നമ്മളില് അവരിൽ ആ വിശ്വാസം ഉണ്ടാക്കി കൊടുക്കണെന്ന് നമ്മൾ കണ്ടു അല്ലെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഫലം എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞു? അത് ക്ഷണികമാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഭഗവാൻ എന്താ പറഞ്ഞത്? പിന്നെന്താ പറഞ്ഞത്? പിന്നെ ഭഗവാൻ പറഞ്ഞു ഭഗവാനെ എപ്പോഴും ഓർക്കാനായിട്ട്. എങ്ങനെയാണ് ഓർക്കേണ്ടതെന്നും കൂടി പറഞ്ഞു ഭഗവാൻ ലാസ്റ്റ് ശ്ലോകത്തിൽ. എങ്ങനെയാണ്? സാധിഭൂതാദി ദൈവം മാം സാധിയജ്ഞം ചെയ്യവിധു സകാലേ. ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായിട്ടല്ലേ. അതായത് പറഞ്ഞ എന്നെ അറിയുക, എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുക, ഭൗതിക പ്രപഞ്ചത്തിന്റെ ദേവന്മാരുടെ സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഞാൻ എന്നറിയുന്നവൻ മരണസമയത്ത് പോലും എന്നെ ഓർക്കാനായിട്ട്
സ്മരിക്കാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാനോട് പറഞ്ഞു. അപ്പൊ ഇവിടെ പറഞ്ഞത് അതാണല്ലേ, സാധി ഭൂതാദി ദൈവമാം സാധി യജ്ഞം ചെയ്യേവിത്തുഹു പ്രയാണകാലേ പീച്ചർ മാം തേവിത്തൂർ യുക്ത ചേതസഹ. അതാണ് ഇനി അർജുനൻ അടുത്ത ചോദ്യങ്ങള് അടുത്തതാണ് ഇനി അത് ചോദിക്കുന്നത്. അതിനെ കുറിച്ചാണ് ഇനി അർജുനൻ ചോദിക്കുന്നത്. 8ാമത്തെ അധ്യായത്തില് അർജുനൻ ചോദിക്കുന്നതാണ് 8ാമത്തെ അധ്യായം തുടങ്ങുന്നത്. കഴിഞ്ഞ അധ്യായത്തില് ലാസ്റ്റ് പറഞ്ഞ ശ്ലോകത്തുമെന്ന് അതാണ് വെട്ടില് തുടങ്ങുന്നത്. അപ്പൊ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 8. ചഞ്ചലമായ പരമപദപ്രാപ്തി അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മഭാവത്തെ പ്രാപിക്കുവാൻ യോഗ്യനാകുന്നു. അപ്പൊ അചഞ്ചലമായ ഭക്തിയുടെ ആരാണോ ഭഗവാനെ ഭജിക്കുന്നത് ആ വ്യക്തിക്ക് ത്രിഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മഭാവത്തെ പ്രാപിക്കാനായിട്ട് യോഗ്യത നേടാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാൻ പറയാണ്. ഈ അർജുനൻ ചോദിക്കുന്നത് എന്താണ്? അർജുന ഉവാച കിം തത് ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അതിഭൂതം ച കിം പ്രോക്ത അതിദൈവം കിമുച്യതേ. അർജുനൻ എന്താ ചോദിക്കുന്നത്? അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ. അർജുനൻ എന്താ വിളിക്കുന്ന ഭഗവാനോട്? പുരുഷോത്തമ എന്നാ വിളിക്കുന്നത്. എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയുന്നത് എന്താണ്? അർജുനൻ എന്തൊക്കെയാ ചോദിക്കുന്നത്? കുറെ ചോദ്യങ്ങളാ ചോദിക്കുന്നത് അല്ലെ. പുരുഷോത്തമ ബ്രഹ്മം എന്നാൽ എന്ത്? ആത്മാവ് എന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയുന്നത് എന്താണ്? ആരോടാ ചോദിക്കുന്ന? പുരുഷോത്തമ, പുരുഷന്മാരിൽ ഉത്തമനായിട്ടുള്ള ആരാണ്? ഭഗവാൻ. അതായത് സാധാരണ ഒരു എന്താ പറയാ, ഒരു സുഹൃത്തിനോടൊന്നല്ല ചോദിക്കുന്നത്. തന്റെ ചോദ്യങ്ങൾക്ക് ആധികാരികമായിട്ട് ഉത്തരം നൽകാൻ സാധിക്കും എന്ന് ഉറപ്പുള്ള ആ പരമാധികാരമുള്ള പുരുഷോത്തമനോട്, മഹാപുരുഷനോടാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. എന്തൊക്കെയാണ് ചോദിക്കുന്നത്? ബ്രഹ്മം എന്ത്? ആത്മാവെന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? ഇത്തരം കാര്യങ്ങളാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അതിയജ്ഞ കഥം ഗോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഃ. ഇവിടെ അതിയജ്ഞ കഥം കോത്ത ഇന്നലെ ചോദിച്ചില്ലേ പ്രഭുണ്ട ക്ലാസ്സിൽ നിന്ന്? അവിടെ എന്നല്ല വായിക്കുന്ന. ആടൊരു മാത്രയുടെ ശബ്ദം നീട്ടി പറയുന്നുണ്ട് നമ്മൾ. അതാണ് പറഞ്ഞ കോത്ത. ദേഹേസ്മിൻ, ദേഹേ അവിടെ നീട്ടാണ്. പിന്നെ ദേഹേ അവിടെ ഒന്ന് നീട്ടി നമ്മൾ പറയും. അപ്പൊ ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഃ. അവിടെ 2 കുത്ത് വരുമ്പോ ആ ഭീ വന്നപ്പോ അവിടെ ഹി എന്ന് നമ്മൾ പറയും. അങ്ങനെ അഥവാ ഭായാണെങ്കിൽ ഹ എന്ന് പറയും നമ്മളവിടെ കേട്ടോ. നിയതാത്മഭിഃ. അപ്പൊ മധുസൂദന, ഇവിടെ എന്താ ഭഗവാനെ വിളിക്കുന്നത്? മധുസൂദന. മധു എന്ന രാക്ഷസനെ വധിച്ചത് കൊണ്ട് ഭഗവാന് മധുസൂദന എന്നൊരു പേര് കൂടി ഭഗവാനുണ്ട്. അപ്പൊ അർജുനൻ ആദ്യത്തെ ശ്ലോകത്തിൽ എന്താ വിളിച്ചത് ഭഗവാനെ? പുരുഷോത്തമ. ഇവിടെ എന്തെന്നാ വിളിക്കുന്നത്? മധുസൂദന എന്നാ പറയുന്നത്. എന്ന രാക്ഷസനെ വധിച്ചത് കൊണ്ട് മധുസൂദന എന്ന് പറയാണ്. ആരാണ് യജ്ഞദേവത? യജ്ഞദേവത ആരാണ്? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുടെ സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പൊ ആരാണ് യജ്ഞത്തിന്റെ ദേവത? ആരാണ്? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഭക്തിയുടെ സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെയാണ് അറിയാൻ കഴിയുന്നത്? ഇത്രയും കാര്യങ്ങളാണ് അർജുനൻ ചോദിക്കുന്നത്. ഭഗവാൻ അടുത്ത ചോദ്യം ചോദിക്കുന്നു. ഇവിടെ മധുസൂദന എന്നാ പറയുന്നത്. അത് ഇവിടെ മധുസൂദന ഫസ്റ്റത്തെ ശ്ലോകത്തിൽ പുരുഷോത്തമ എന്ന് പറയാനായിട്ടുള്ള കാരണം കൂടി പറഞ്ഞു. എന്താണ് കാരണം? അർജുനന്റെ ചോദ്യങ്ങൾക്ക് ആധികാരികമായിട്ട് ഉത്തരം പറയാനായിട്ട് സാധിക്കുന്ന ആ മഹാപുരുഷനോടാണ് അർജുനൻ ചോദിക്കുന്നത്. ഇവിടെ മധുസൂദന എന്ന് പറയുന്നത് ഈ സംശയങ്ങളൊക്കെ എങ്ങനെയാണ്? ഒരു രാക്ഷസനെ പോലെയാണ്. ആ രാക്ഷസനെ, മധു എന്ന രാക്ഷസനെ വധിച്ചത് കൊണ്ടാണ് അർജുനൻ എന്ത് പേരുള്ളത്? മധുസൂദന എന്നുള്ളത്. അപ്പൊ നമ്മുടെ സംശയങ്ങളെല്ലാം ഒരു രാക്ഷസനെ പോലെയാണ്. അപ്പൊ അർജുനന്റെ ഈ സംശയങ്ങളെ ഒരു അസുരനെ വധിച്ച പോലെ ആ സംശയങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്, നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ഇവിടെ ഭഗവാൻ എന്തെന്ന് സംബോധന ചെയ്യുന്നത്? മധുസൂദന എന്നിവിടെ സംബോധന ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ ഇനി എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവാധ്യാത്മമുച്യതേ ഭൂതഭാവാത് ഭവകരോ വിസർഗ കർമ്മ സംചിതഃ.
എന്താ പറഞ്ഞ അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവാധ്യാത്മമുച്യത്തെ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സംചിത. ശ്രീ ഭഗവാൻ പറഞ്ഞു അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. അപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവിനെയാണ് എന്ത് പറയുന്നത്? ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞാല് ആത്മാവിനെ പറയുന്നതാണ് ബ്രഹ്മം. അപ്പൊ വേറൊരു പേര് നമുക്ക് ആത്മാവിനോട് പറഞ്ഞു, ഇതാണ് ബ്രഹ്മം. ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയനായിട്ടുള്ള ആത്മാവിനെ നമ്മൾ എന്ത് പറയാണ്? ജീവാത്മാവിനെയാണ് ഭഗവാൻ ബ്രഹ്മം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ അവിനാശിയും ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയനുമായിട്ടുള്ള ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി എന്താണത്? അത് അധ്യാത്മം എന്നറിയപ്പെടുന്നു. ആ ബ്രഹ്മത്തിന്റെ സ്വഭാവത്തെ അല്ലെങ്കിൽ ആ ജീവാത്മാവിന്റെ സ്വഭാവത്തെയാണ് എന്ത് പറയുന്നത്? അധ്യാത്മം എന്ന് പറയുന്നത്. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അതിനെ അധ്യാത്മം എന്ന് പറയുന്നു. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്ന ഒരു ജീവാത്മാക്കള് ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ അല്ലെങ്കിൽ ആ ശരീരം ജീവാത്മാവ് ശരീരം നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെ നമുക്ക് എന്ത് പറയാം? എന്താ പറയുന്നത്? കാമ്യകർമ്മങ്ങൾ. അപ്പൊ 3 കാര്യം ഇവിടെ പറഞ്ഞു. ഫസ്റ്റ് ബ്രഹ്മം, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. ബ്രഹ്മത്തിന്റെ സ്വഭാവത്തെ അല്ലെങ്കിൽ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയുന്നു. ജീവാത്മാക്കള് ആ ശരീരം നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ 3 കാര്യം പറഞ്ഞു. ഒരിക്കലും നശിക്കാത്ത ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയാം, ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയെ അധ്യാത്മം എന്ന് പറയാം, ജീവാത്മാക്കൾ ആ ശരീരം നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന അല്ലെങ്കിൽ ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയാം. അപ്പൊ 3 കാര്യങ്ങൾ പറഞ്ഞൂടെ. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ അപ്പൊ എന്താണ്? ആത്മാവെന്നെ, ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയനായ ആത്മാവിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ആ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയെ അധ്യാത്മം എന്ന് പറയും. ജീവാത്മാക്കൾ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് അല്ലെങ്കിൽ ആ ശരീരം നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. 3 കാര്യം മനസ്സിലായോ? മനസ്സിലായി. ഇനി അടുത്തത് എന്താ പറയണത്? അധിഭൂതം ക്ഷരോഭാവ പുരുഷശ്ചാധി ദൈവതം അതിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹാഭൃതാം വര. ഹേ ശരീരം കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം അല്ലെങ്കിൽ പ്രത്യക്ഷ പ്രപഞ്ചം. അപ്പൊ അതിഭൂതം എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയാണ് എന്ന് പറയുന്നത് അതിഭൂതം എന്ന് പറയുന്നത്. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയെ അതിഭൂതം എന്ന് പറയും. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്ന് അറിയപ്പെടും. അപ്പൊ അതിദൈവം എന്ന് പറയുന്നതോ ഭഗവാന്റെ വിശ്വരൂപത്തെ അല്ലെങ്കിൽ വിരാട് രൂപത്തെ. ഭഗവാന്റെ വിശ്വരൂപം അല്ലെങ്കിൽ വിരാട് രൂപം എന്ന് പറഞ്ഞ എന്താണ്? എല്ലാ ദേവന്മാരും എല്ലാവരും ഉൾക്കൊള്ളുന്ന, സൂര്യനും ചന്ദ്രനും എല്ലാ ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ ആ വിശ്വരൂപത്തെ എന്താണ് പറയുന്നത്? അതിദൈവം എന്ന് പറയുന്നു. സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ അതിയജ്ഞൻ എന്നറിയപ്പെടുന്നു. അപ്പൊ ഭഗവാൻ പരമാത്മാവായിട്ട് എല്ലാ ശരീരത്തിലും വാഴുന്ന പരമാത്മാവായ എന്നെയാണ് എന്ത് അറിയപ്പെടുന്നത്? അതിയജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ 3 ഇവിടെ പറഞ്ഞു. നമ്മള് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് എന്ന് പറയുന്നത്. സൂര്യനും ചന്ദ്രനും ദേവന്മാരും എല്ലാം ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്നറിയപ്പെടുന്നു. എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാൻ അതിയജ്ഞൻ എന്നറിയപ്പെടുന്നു. അപ്പൊ 3 കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു അല്ലെ. ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം, ഭഗവാന്റെ വിശ്വരൂപം അതിദൈവമാണ്, പിന്നെ ഭഗവാൻ പരമാത്മാവായിട്ടുള്ള എല്ലാവരുടെ ശരീരങ്ങളിലും കുടികൊള്ളുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാന് അതിയജ്ഞൻ എന്ന് പറയുന്നു. ഇത് മനസ്സിലായത് 3? അപ്പൊ ഇത് അപ്പൊ ഭഗവാൻ അർജുനന്റെ ചോദ്യങ്ങൾക്ക് ഭഗവാൻ മറുപടി കൊടുത്തൂടെ. ഇനി എന്താ പറയണത്? അന്തകാലേച്ച മാമേവ സ്മരൻ മുക്താ കളേവരം യാപ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. ഈ അധ്യായത്തിന്റെ പേരെന്താണ്? പരമപദ പ്രാപ്തി അല്ലെ. തുടങ്ങി മരണസമയത്ത് നമ്മൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നുള്ളതിന് യാതൊരു സംശയമില്ല എന്ന് പറയുന്നത്. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ എന്താണ്? ഭഗവാന്റെ
ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചുകൊണ്ടായിരിക്കണം ശരീരം ത്യജിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉടനെ തന്നെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല എന്നുള്ളത് ഇവിടെ പറഞ്ഞു തരുന്നത്. അതിന് കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം പോയിക്കൊള്ളുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട്, കൃഷ്ണാവബോധത്തോടെ ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ആരാണോ ദേഹത്യാഗം ചെയ്യുന്നത്, ആ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ തന്നെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. പരമപാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും പരമപാവനരത്രേ. സ്മരണ എന്ന വാക്ക് സുപ്രധാനമാണ് ഇവിടെ. അപ്പൊ ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കാൻ സാധിക്കും അല്ലെ. മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാല് നമുക്ക് എന്താണ്? അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളും. അതായത് ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളാൻ സാധിക്കുന്ന വെച്ചാൽ നമുക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. പരമപാവനനാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും പരമപാവനരാണ്. അപ്പൊ ഭഗവാൻ പരമപാവനനാണ്. എപ്പോഴും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവരും എങ്ങനെയാണ്? പരമപാവനരാണ്. സ്മരണ എന്നത് സുപ്രധാനമാണ് ഇവിടെ. ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്ത ഒരു ജീവന് പവിത്രതയില്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. ഭക്തിപൂർവമായിട്ടുള്ള സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്ത ഒരു ജീവന് പവിത്രതയില്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. അപ്പൊ ഭക്തിപൂർവം നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധം പുലർത്തി പോരാത്ത ഒരു ജീവന് എന്തുണ്ടാവില്ല? പവിത്രത, കൃഷ്ണന്റെ സ്മരണ ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭക്തിപൂർവമായിട്ടുള്ള സേവനത്തിലൂടെ ഭഗവാന്റെ സേവനം ചെയ്തു പോന്നാൽ മാത്രമേ നമുക്ക് എന്ത് വരുന്നുള്ളൂ? പവിത്രത നമുക്ക് വരുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ സ്മരണയും ഉണ്ടാകുള്ളൂ. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ കൃഷ്ണാവബോധം ശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ഏതാണ് മഹാമന്ത്രം? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. നമ്മളെ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ തന്നെ നമ്മൾ എന്ത് ശീലിക്കണം? കൃഷ്ണാവബോധം ശീലിക്കണം. പക്ഷെ നമുക്കത് സാധിച്ചില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അറിഞ്ഞ സമയം തൊട്ട് നമ്മൾ അത് ശീലിക്കാൻ തുടങ്ങുക. അപ്പൊ നിര്യാണ വേളയിൽ വിജയം കൈവരിക്കണമെങ്കിൽ, നമുക്ക് ആ മരണ സമയത്ത് നമുക്ക് വിജയം ഉണ്ടാവണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതുകൊണ്ട് സദാ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും ഭഗവാന്റെ നാമം ഉരുവിട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാലാണ് നമുക്ക് മരണസമയത്തും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് സാധിക്കുള്ളൂ. നമ്മള് ലെവൽ 3 വരുന്ന ഒരു പുസ്തകമാണ് ഈശോപനിഷത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു ഉപനിഷത്ത് പഠിക്കാനുണ്ട്. ആ ഉപനിഷത്തില് ലാസ്റ്റത്തെ ഉപനിഷത്തില് ഒരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയില് ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അതായത് ഞാൻ ചെയ്തിട്ടുള്ള, ഭഗവാന് വേണ്ടി ചെയ്ത കാര്യങ്ങളെല്ലാം ഈ സമയത്ത് ഓർക്കണേന്നാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ചെയ്താലല്ലേ നമുക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ, അല്ലെ? ചെയ്യാതെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ? ഇന്ന് നമ്മൾ ഭാഗവതം ക്ലാസ് അറ്റൻഡ് ചെയ്തവർ കേട്ടിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞു നമ്മള്. കാരണം ആ സമയത്ത് നമ്മുടെ ശ്രീപാദ ശങ്കരാചാര്യർ പറഞ്ഞത് എന്ത് തന്നെയായിരുന്നു? നമ്മള് ഭഗവാനെ കുറിച്ച് ഭഗവാന് ചെയ്യണം, നല്ല സേവനങ്ങൾ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് മരണസമയത്ത് ഭഗവാനെ ഓർക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളൂ. അപ്പൊ നമ്മള് ഭഗവാനെ സ്മരിക്കണം, നമ്മൾ ഭഗവാൻ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അതിലും പറയുന്നത് അത് തന്നെയാണ്. എന്താ പറയുന്നത്? ലാസ്റ്റിൽ പറയുന്നത്, ആ മന്ത്രത്തിൽ പറയുന്നത് അങ്ങനെയാണ്. ആ സമയത്ത്, മരണസമയത്ത് ഞാൻ ചെയ്ത കൃത്യങ്ങൾ, അങ്ങേക്ക് വേണ്ടി ചെയ്ത കൃത്യങ്ങൾ ഓർക്കണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു കാര്യം പ്രാർത്ഥിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മൾ ചെയ്യണം. അപ്പൊ നമുക്കിപ്പോ പറയാം, ഞാൻ കാർത്തിക മാസത്തിൽ ഭഗവത്ഗീത 18 ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും, അല്ലെ? അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം? നമ്മള് ഭഗവാന്റെ കാര്യങ്ങള് നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കാം. വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാവണം. തരോരിവ സഹിഷ്ണുന എന്നാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഉദ്ദേശിക്കുന്നത്. അപ്പൊ വൃക്ഷത്തെ പോലെ നമുക്ക് എന്തുണ്ടാവണം? സഹനശക്തി ഉണ്ടാകണം. ഹരേ കൃഷ്ണ നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം. എങ്കിലും എല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ
നാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവബോധത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. അപ്പൊ എന്താണ്, ഹരേ കൃഷ്ണ നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്ക്. നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, നമ്മൾ ജപിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് വണ്ടി വിളിച്ച് പ്രശ്നങ്ങൾ വരുന്ന പോലെയാണ് വിഘ്നങ്ങൾ. അതായത് നാമം ജപിക്കാണ്ടിരിക്കാനായിട്ട് പല തടസ്സങ്ങളും നമ്മളെ മുന്നിൽ വരാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അതെല്ലാം സഹിച്ചുകൊണ്ട് നമ്മൾ നാമജപം തുടർന്നുകൊണ്ടേ ഇരിക്കണം. അപ്പൊ നമുക്ക് എന്തുണ്ടാവും, ജീവിതത്തിന്റെ അവസാനത്തില് ആ കൃഷ്ണാവബോധത്തിന്റെ പ്രയോജനം നമുക്ക് അനുഭവപ്പെടുത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാവും. നമ്മൾ ഇതിന് മുന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഒരു വൃക്ഷത്തെ പോലെ ആയിരിക്കണം നമുക്ക് ആ സഹനശക്തി നമുക്ക് ഉണ്ടായിരിക്കണം. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതാഹ. എന്തിനെ കുറിച്ചാണ് ഒരു മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്? ഹേ കുന്തി പുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അപ്പൊ ഒരാൾ സമയത്ത് എന്തിനെ കുറിച്ചാണോ ചിന്തിക്കുന്നത്, തീർച്ചയായിട്ടും ആ വ്യക്തി ആരായിട്ട് മാറാണ്, എന്താണോ സ്മരിക്കുന്നത് അതായിട്ട് മാറും, അല്ലെങ്കിൽ അതിനെ പ്രാപിക്കുന്നാണ് പറയുന്നത് ഇവിടെ. മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്തെന്ന് ഇവിടെ പറയുന്നു. അപ്പൊ നമ്മുടെ മരണത്തിന്റെ സമയത്ത് ആ നിർണായക നിമിഷങ്ങളിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നാണ് നമ്മളടുത്ത് ഇതിൽ പറയുന്നത്. എന്താണ് പറയുന്നത്? കൃഷ്ണ സ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. അപ്പൊ കൃഷ്ണന്റെ സ്മരിച്ചുകൊണ്ട് ആരാണോ ശരീരം വെടിയുന്നത്, അവര് ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ഭഗവത് പാദം പോകാനായിട്ട് അവർക്ക് സാധിക്കും. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിൽ എത്തുകയില്ല. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കും അല്ലെ, മരണസമയത്ത് ഭഗവാനെ കുറിച്ച് സ്മരിച്ച് ആ ശരീരം ത്യജിച്ചു കഴിഞ്ഞാലാണ് ഭഗവാന്റെ പരമപദം പോകാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അപ്പൊ നമ്മൾ ഇപ്പോഴേ എന്തിനാണ് ഇതൊക്കെ ചെയ്യണത് നമ്മൾ ചിന്തിക്കും, സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കുന്നതാണ്. ഇപ്പൊ നമ്മൾ അപ്പൊ ചെയ്യുന്നത് നമുക്ക് ആ സമയത്ത് ചെയ്താൽ പോരെ, ആ മരണ സമയത്ത് നമുക്ക് ചെയ്താൽ പോരെ, നമുക്ക് മരിക്കുന്ന സമയത്ത് അറിയാൻ പറ്റുകയാണല്ലോ ആ സമയത്ത് ലാസ്റ്റ് ടൈമില്. അപ്പൊ ആ സമയത്ത് നാമം ജപിച്ചാൽ പോരെ നമ്മൾ ചിന്തിച്ചോ? ആരെങ്കിലും അങ്ങനെ വിചാരിച്ചോ? അന്നേരം കിട്ടില്ലല്ലോ. ഇപ്പൊ ചെയ്ത കണ്ടിന്യൂസ് ചെയ്താലേ അത് നാമം വരുള്ളൂ. ഇപ്പൊ ചെയ്താല് വരുന്നില്ല അല്ലെ, ഇപ്പൊ ചെയ്തില്ലെങ്കിൽ നമുക്ക് ആ സമയത്തും ചെയ്യാൻ പറ്റണമെന്നില്ല അല്ലെ. കാരണം വെച്ചാൽ നമ്മളത് ശീലിച്ചാൽ മാത്രമേ നമുക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മൾ വിചാരിക്കും എന്നാ ഇപ്പൊ ചെയ്യണ്ട, ആ സമയത്ത് ചെയ്യാന്ന്. ഭഗവാന്റെ നാമം നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാലേ നമുക്ക് ആ സമയത്ത് അത് ചെയ്യാനായിട്ട് പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതായിരിക്കും നമുക്ക് ഓർമ്മ വരുന്നുണ്ടാവുക അല്ലെ. അപ്പൊ മരണസമയത്ത് നമുക്കത് ഭഗവാനെ കുറിച്ച് ഓർക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പ്രാക്ടീസ് ചെയ്യണം. അർജുനനോട് ഭഗവാൻ പറഞ്ഞില്ല, മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് അഭ്യാസേനത്തു കൗന്ദയ എന്ന് പറഞ്ഞ് അതേപോലെ തന്നെ നമ്മൾ ഇവിടെ എന്ത് ചെയ്യണം? നമ്മളിപ്പോ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് ആ സമയത്ത് ഓർക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പൊ നമ്മള് ഭഗവാന്റെ നമ്മള് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് വീഴാൻ പോകുമ്പോ നമ്മൾ എന്തറിയും? ഒന്നില്ലെങ്കിൽ അയ്യോ അല്ലെങ്കിൽ അമ്മ എന്ന് വിളിക്കും അല്ലെ. നമ്മൾ അങ്ങനെയല്ല വിളിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് മാറ്റി ചിലവരിപ്പോ ഭഗവാനെ വിളിക്കുന്നവരുണ്ട്. നമ്മളത് മാറ്റിയിട്ട് കൃഷ്ണ എന്ന് വിളിക്കാൻ തുടങ്ങി. നമുക്കൊരു അപകടം വരുന്ന അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് വരുമ്പോ നമ്മള് കൃഷ്ണ എന്ന് മാറ്റി തുടങ്ങി, വിളിക്കാൻ തുടങ്ങി അല്ലെ. അപ്പൊ നമ്മളങ്ങനെ ഓരോന്നും ചെയ്ത് ശീലിച്ചിട്ടാണ് ശീലിക്കുകയാണ് നമ്മളത് മാറ്റി കൊണ്ടുവരാണ് നമ്മള്. അയ്യോന്ന് നമ്മൾ വിളിക്കാൻ പാടില്ല. അയ്യോന്ന് വിളിക്കുന്ന വെച്ചാല് അയ്യോ ആരാണെന്ന് അറിയോ? കാലന്റെ ഭാര്യ അല്ലെ. അയ്യോ കാലൻ വിചാരിക്കും എന്റെ ഭാര്യനെ ആര് വിളിക്കുന്നെന്ന് ചിന്തിക്കും അല്ലെ. അതുകൊണ്ട് അയ്യോന്ന് നമ്മൾ വിളിക്കാൻ പാടില്ല. ഒന്നെങ്കിൽ നമ്മൾ എന്താ പറയുക, ഭഗവാന്റെ നാമം വിളിച്ചിട്ട് പതുക്കെ ശീലിക്കാം. അപ്പൊ ആ മരണസമയത്ത് നമുക്ക് ഭഗവാന്റെ സ്മരണ നമുക്ക് ഉണ്ടായെങ്കിൽ നമുക്ക് എന്താണ്? അതീന്ദ്രിയ പദം പോകാനായിട്ട് സാധിക്കും. അല്ല വേറെ എന്തെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിച്ചാണെങ്കിൽ നമ്മൾ എന്താണ്? നമ്മൾ ആ ഒരു അവസ്ഥയിലാണ് എത്തുന്നത്, അല്ലാതെ ഭഗവത് പാദം പോകാനായിട്ട് സാധിക്കില്ല. ഈ ജന്മത്തിൽ സാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണ ഉദിക്കും. അപ്പൊ നമ്മൾ ഇപ്പോഴേ അത് ചെയ്തു പോയി കഴിഞ്ഞാൽ എന്താണ്? ആ സമയത്ത് നമുക്ക് ആ ബുദ്ധി തരുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ് തരുന്നത് അല്ലെ. ഭഗവാനെ സ്മരിക്കാനുള്ള ബുദ്ധി ആര് തരണം? ആ സമയത്ത് ഭഗവാൻ തന്നെ തരണം. അപ്പൊ ഭാവത്തോടെ ജീവിച്ച് കൃഷ്ണനെ നിരന്തരം സ്മരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാല് അന്ത്യവേളയിലും നമുക്ക് ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമായി തീരുകയും ചെയ്യും. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. അപ്പൊ ആധ്യാത്മികമായിട്ട് ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരു വ്യക്തിക്ക് എപ്പോഴും എന്താണ് കിട്ടുക? അങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ശരീരം കിട്ടില്ല, ആധ്യാത്മിക ദേഹം കിട്ടും. ആധ്യാത്മിക ദേഹം കിട്ടിയ നമ്മൾ എവിടെയാണ് ജീവിക്കുക?
ഭഗവാന്റെ അടുത്ത് ഭഗവാന്റെ അടുത്ത് ഭഗവാന്റെ അടുത്ത് ഭൗതിക ശരീരം എവിടെ ജീവിക്കേണ്ടി വരും? ഭൗതിക ലോകത്തിൽ ജീവിക്കേണ്ടി വരും. ആധ്യാത്മിക ദേഹം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ ആധ്യാത്മിക ലോകത്തില് പോകാം. ആധ്യാത്മിക ലോകം എന്ന് വെച്ചാൽ ഭഗവാന്റെ ലോകമാണ്. അപ്പൊ അവിടേക്ക് പോകാനായിട്ട് താല്പര്യം നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ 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 എന്ന നാമജപം എത്രേ മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ ഉതകുന്ന ഉത്തമമായ മാർഗം. അപ്പൊ നിരന്തരം നമ്മൾ എന്ത് ജപിച്ചുകൊണ്ടിരിക്കണം? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കണം. ആ നാമജപമാണ് മരണവേളയിൽ നമ്മുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാനുള്ള ഉത്തമമായ മാർഗം. ഈ മന്ത്രം ഹരേ കൃഷ്ണ മന്ത്രം തന്നെ നമ്മൾ ഫോക്കസ് ചെയ്ത് പറയണത് എന്തുകൊണ്ടാണ്? കലിയുഗത്തില് നമുക്ക് പറഞ്ഞിരിക്കുന്നത് എന്താണ്? നാമജപം, നാമസങ്കീർത്തനാണ്. അതുകൊണ്ടാണ് എന്ത് പറയുന്നത്? നാമജപം. അതല്ല വിഗ്രഹാരാധനയാണ് പറഞ്ഞെങ്കിൽ എന്താ ചെയ്യുള്ളൂ? വിഗ്രഹാരാധന ചെയ്യുന്നില്ല. പക്ഷെ നാമജപത്തിനാണ് കലിയുഗത്തിൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. സാക്ഷാത്കാരത്തിന് കലിയുഗത്തില് നാമജപത്തിന് പ്രാധാന്യം കൊടുത്തത് കൊണ്ടാണ് നാമജപത്തിന് ഇത്രയും നമ്മൾ ഫോക്കസ് ചെയ്ത് പറയുന്നത്. ഈ ഒരു കഥയാണിത്. അതായത് മരണവേളയിൽ നമ്മൾ എന്താണ് ചിന്തിക്കുന്നത് നമ്മൾ അതായിട്ട് മാറാണല്ലേ ചെയ്യുന്നത്. ഇവിടെ ഭരത മഹാരാജാവിന്റെ ഒരു കഥയാണ് പറയുന്നത്. ചെറുതായിട്ടൊന്ന് പറഞ്ഞിട്ട് നമുക്ക് അടുത്തേക്ക് പോകാം. ഭരത മഹാരാജാവിന്റെ കഥയാണ് പറഞ്ഞത്. ഭരത മഹാരാജാവ് നല്ലൊരു ശ്രേഷ്ഠനായിട്ടുള്ള ഒരു ചക്രവർത്തിയായിരുന്നു. അദ്ദേഹം എന്താണ്? അദ്ദേഹം ഭരണമൊക്കെ മാറ്റി വാനപ്രസ്ഥത്തിലേക്ക് കടന്ന സമയത്ത് അദ്ദേഹം എന്ത് ചെയ്തു? രാജ്യഭരണമൊക്കെ ഉപേക്ഷിച്ച് അതൊക്കെ മറ്റുള്ളവരെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം എന്താണ്? കൊട്ടാരം വിട്ട് ആശ്രമത്തിൽ പോയിട്ട് താമസിക്കുകയാണ്. ഇനിയുള്ള കാലം ഭഗവാനെ സേവിച്ച് ഭഗവത് സേവനമൊക്കെ ചെയ്ത് ജീവിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അദ്ദേഹം അവിടെ യജ്ഞങ്ങളും ഇതൊക്കെ ചെയ്ത് മറ്റുള്ള ഋഷിമാരോടൊപ്പം അവിടെ ജീവിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം തടാകത്തില് രാവിലത്തെ കൃത്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് തടാകത്തില് ആ സമയത്ത് ഒരു പൂർണ്ണ ഗർഭിണിയായിട്ടുള്ളൊരു മാൻ എന്താണ് പേടിച്ചോടി വരാണ്. ഓടി വരുമ്പോ പെട്ടെന്ന് ഒച്ച കേൾക്കുമ്പോ മനസ്സിലാവും സിംഹത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വരികയാണെന്നുള്ളത്. അപ്പൊ ഈ മാൻ എന്താണ്? ആ തടാകം നീന്തി കടക്കാനായിട്ട് ശ്രമിക്കുകയാണ് പേടിച്ചിട്ട്. പക്ഷെ ആ മാനിനത് കടക്കാൻ സാധിച്ചില്ല. അത് അത്രയും ക്ഷീണിച്ച അവശതയായിരുന്നു. ആ ഒരു മാൻകുട്ടിക്ക് ജന്മം കൊടുത്തുകൊണ്ട് ആ മാൻ ചത്തുപോകാണ്. ഈ ഭരത മഹാരാജാവിന് അവിടെ ആരുമില്ല, കാട്ടിലല്ലേ. ഭരത മഹാരാജാവിന് ഈ മാൻകുട്ടിയെ അവിടെ ഇട്ടിട്ട് പോരാനായിട്ട് മനസ്സ് വന്നില്ല. അദ്ദേഹം എന്ത് ചെയ്തു? തിരിച്ചു പോന്നപ്പോ ഈ മാൻകുട്ടിയെയും കൂടെ കൂട്ടി. അങ്ങനെ പിന്നെ ഈ മഹാരാജാവിന്റെ കാര്യം എന്തായി മാറി? ഈ പറഞ്ഞ അദ്ദേഹം കൊട്ടാരം ഉപേക്ഷിച്ച് എല്ലാ സുഖ സൗകര്യങ്ങളും ഉപേക്ഷിച്ച് ഭഗവത് സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷെ പിന്നെ എന്തായി മാറി അദ്ദേഹത്തിന്റെ ചിന്ത? ഈ മാനിനെ കുറിച്ചായിട്ട് മാത്രമായി. ഈ ചെറിയൊരു കുട്ടിയാണ്, മാൻകുട്ടിയാണ്. അതിന് പാല് കൊടുക്കണം, അതിന് ഭക്ഷണം കൊടുക്കണം, അതിന് എന്തൊക്കെ ചെയ്യാനുണ്ടോ അതൊക്കെ ചെയ്തു കൊടുക്കണം. രാജാവ് മാത്രല്ലേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ആയിട്ട് മാറി. അങ്ങനെ ഈ മാൻ വളർന്നു വലുതായി. പക്ഷെ രാജാവ് എന്താണ്? ബാക്കി ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ വിട്ടു. ഫുള്ള് സമയം എന്താണ്? ഈ മാനിന്റെ പിന്നാലെ, എല്ലാതും വിട്ട് മാനിന്റെ പിന്നാലെ. അങ്ങനെ ഈ രാജാവ് ഈ മാൻ എന്താണ്? മാൻ വലുതായി കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യും? അത് പുറത്തേക്ക് പോകും, കാട്ടില് പോകും, അത് അലഞ്ഞു തിരിഞ്ഞ് നടന്ന് പിന്നെ തിരിച്ചു വരും. അങ്ങനെ പക്ഷെ ഈ രാജാവിന് അത്രയും അറ്റാച്ച്മെന്റ് ആയി എന്തിന്റെ അടുത്ത്? ഈ മാൻകുട്ടിയുടെ അടുത്ത്. അങ്ങനെ ഒരു ദിവസം ഇത് കാട്ടിലേക്ക് പോയിട്ട് തിരിച്ചു വരുന്നില്ല. അപ്പൊ രാജാവിന് പ്രയാസമായി, അന്വേഷിച്ചു പോകണം. അപ്പൊ രാജാവാണെങ്കിലോ വയസ്സായി തുടങ്ങി. അപ്പൊ രാജാവിന് പ്രയാസമായി അങ്ങനെ അന്വേഷിച്ചു പോകണം. അങ്ങനെ ഒരു കുഴിയില് വീഴാണ്. ഒരു കുഴി തട്ടിയിട്ട് രാജാവ് വീഴാണ്. അപ്പൊ അവിടെ കിടന്നിട്ട് രാജാവ് ആരെ വിളിക്കുന്നത്? ഈ മാനിനെയാണ് വിളിക്കുന്നത്. അങ്ങനെ ഈ മാനിനെ വിളിച്ചുകൊണ്ട് രാജാവ് മരിക്കുകയാണ്. അപ്പൊ ആ മരണ സമയത്ത് രാജാവ് ഓർക്കണത് ആരെ കുറിച്ച് മാത്രമായിരുന്നു? ഈ മാനിനെ കുറിച്ച് മാത്രമാണ് ഓർത്തത്. രാജാവിന് മരണം സംഭവിച്ചിട്ട് രാജാവ് പിന്നെ അടുത്ത ജന്മത്തിൽ ആരായിട്ടാണ് ജന്മം എടുക്കുന്നത്? രാജാവ് ആ സമയത്ത് രാജാവ് ചിന്തിച്ചത് ആരെ കുറിച്ചായിരുന്നു? ഈ മാനിനെ കുറിച്ചായിരുന്നു അല്ലെ. ഒരു മാനായിട്ട് ഈ രാജാവ് അടുത്ത ജന്മം എടുക്കാണ്. പക്ഷെ കുറെ പുണ്യപ്രവർത്തികൾ ഈ രാജാവ് ചെയ്തു. കാരണം കൊട്ടാരം വിട്ട് ഈ പറഞ്ഞ പോലെ ആശ്രമത്തിലൊന്നും ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിന്റെ ഫലമായിട്ട് പൂർവ്വജന്മത്തിലെ കാര്യങ്ങൾ ഓർക്കാൻ ആർക്ക് സാധിക്കുന്നുണ്ട്? ഈ മാനിന് സാധിക്കുന്നുണ്ട്. അതായത് ഭരത മഹാരാജാവ് ഇപ്പൊ മാനാണല്ലോ, മാനിന് സാധിക്കുന്നുണ്ട്. അപ്പൊ ആ മാൻ ഈ ആശ്രമത്തിലേക്ക് വന്ന് മറ്റുള്ള ഋഷിമാര് ചെയ്യുന്നത് അവിടെ നിന്ന് അത് കണ്ട് ഈ മാനിന് പിന്നെ സാക്ഷാത്കാരം കിട്ടാണ്. മാനിന് പിന്നെ അടുത്തൊരു ജന്മം കിട്ടാണ് പിന്നെ അതിനുശേഷം. അപ്പൊ ജഡഭരതനായിട്ടാണ് പിന്നെ ജന്മം എടുക്കുന്നത്. അപ്പൊ ജഡഭരതനായിട്ട് ജന്മം എടുക്കുമ്പോ
മാനിനറിയാം. അപ്പോഴും ആ പൂർവ്വജന്മത്തിന്റെ കാര്യങ്ങൾ അറിയുന്ന കൊണ്ട് ജഡഭരതൻ എന്താണ് ബധിരനും മൂകനായിട്ട് അഭിനയിക്കുകയാണ്. കാരണം ഈ ലോകത്ത് എന്ത് ചെയ്യാൻ പാടില്ല, നമ്മള് ഇങ്ങനെ ഒരു അറ്റാച്ച്മെന്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കി അപ്പൊ അതിനനുസരിച്ച് എന്താണ് ചെയ്യുന്നത്, ഭഗവാനെ സേവനം ചെയ്ത് സാക്ഷാത്കാരം നേടി പോകാണ് ചെയ്യുന്നത്. അപ്പൊ അത് നമ്മള് മരണസമയത്ത് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് നമ്മൾ അതായിട്ട് മാറാണ് ചെയ്യുന്നത്. അത് ചിന്തിക്കാനായിട്ട് നമുക്ക് അതാണ് നമ്മൾ എങ്ങനെയാ ചിന്തിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് മാനിനെ കുറിച്ച് ചിന്തിച്ചു, അപ്പൊ അദ്ദേഹം മാനായിട്ട് ജന്മമെടുത്തു. പക്ഷെ എന്താണ്, ഭഗവത് സേവനം ചെയ്തു പോയത് കൊണ്ട് അദ്ദേഹത്തിന് ആ പൂർവ്വജന്മത്തിലെ കാര്യങ്ങൾ ഓർക്കാൻ സാധിച്ചത് കൊണ്ട് പിന്നത്തെ ഒരു ജന്മം, ശ്രേഷ്ഠമായിട്ടുള്ള ജന്മം അദ്ദേഹത്തിന് കിട്ടാണ്. തസ്മാത്, അതുകൊണ്ട് എന്ത് ചെയ്യണം, തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധ്യച്ച മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈഷ്യസ്യ സംശയ. അതുകൊണ്ട് അർജുന നീ എന്ത് ചെയ്യണം, ശ്രീകൃഷ്ണ രൂപത്തിൽ നീ എന്നെ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം നിന്റെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചും ഇരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം എന്നാണ് അർജുനനോട് പറയുന്നത്. നീ അതുകൊണ്ട് ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ ഓർക്കുക. അപ്പൊ നീ എന്നെ ഏത് രൂപത്തിലാണ് ഓർക്കേണ്ടത്, ഭഗവാന്റെ ഏത് രൂപത്തിലാണ് ഭഗവാൻ ഓർക്കേണ്ടതെന്ന് ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കണം. ഏത് രൂപത്തിലാണ് ഭഗവാൻ ശ്രീകൃഷ്ണ രൂപത്തില് ശ്രീകൃഷ്ണ എന്നെ ഓർമ്മിക്കേണ്ടത്. അതോടൊപ്പം തന്നെ നീ എന്ത് ചെയ്യണം, നിന്റെ നിയതമായ ചെയ്യണം. അർജുനന്റെ കർമ്മം എന്താണ്, യുദ്ധം ചെയ്യാന്നുള്ളത്. യുദ്ധം ചെയ്യാ, നീ നിന്റെ സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികളിൽ നീ ഉറപ്പിച്ചും ഇരുന്നാൽ നിനക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല എന്നിവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കണം. അപ്പൊ നീ എന്നെ കൃഷ്ണരൂപത്തിൽ നീ എന്നെ ഓർക്കണം. നിന്റെ കർമ്മം, നീ എന്താണ് നിനക്ക് പറഞ്ഞിരിക്കുന്ന കർമ്മം അത് നീ അനുഷ്ഠിക്കണം. ആ കർമ്മത്തിന്റെ പിന്നെന്താണ്, ആ കർമ്മം അനുഷ്ഠിക്കുക, കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ച് നിന്റെ മനോബുദ്ധികളും എന്നിൽ ഉറപ്പിച്ചിരുന്നു കഴിഞ്ഞാൽ നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് യാതൊരു സംശയമില്ല എന്ന് ഭഗവാനോട് അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെ സംബന്ധിച്ചും പ്രസക്തമാണ്. അപ്പൊ ഈ അർജുനനോട് പറയുന്ന ഈ ഉപദേശം അർജുനന് മാത്രമായിട്ടുള്ളതല്ല, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടുള്ളതാണ് ഭഗവാൻ ഈ പറയുന്ന ഉപദേശം. എന്താ ഭഗവാൻ പറഞ്ഞത് ഭഗവാൻ? ഇപ്പൊ ഭഗവാനെ ആരാധിക്കണം എന്ന് പറഞ്ഞു, മാത്രമല്ല നിയതമായിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കണം എന്ന് പറഞ്ഞു അല്ലെ. പക്ഷെ അനുഷ്ഠിക്കാൻ വേണം, അത് പിന്നെ വേറെന്ത് വേണം, അത് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ പറയുന്നു. ചെയ്യാനായിട്ട് ഭഗവാൻ അർജുനനോട് ഉപദേശിക്കാൻ. ആ ഉപദേശം അർജുനന് മാത്രല്ല നമുക്ക് ഓരോരുത്തർക്കും തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ പിന്തിരിയാൻ ഭഗവാൻ ആരെയും പ്രേരിപ്പിക്കുന്നില്ല. അപ്പൊ ഒന്നും കൂടിയും അത് ക്ലിയർ ആക്കി തരാണ്. നിർദ്ദിഷ്ട കർമ്മങ്ങൾ നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാനായിട്ട് ഭഗവാൻ ആരെയും പ്രേരിപ്പിക്കുന്നില്ല. അപ്പൊ എല്ലാവരും നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന നിർദ്ദിഷ്ട കർമ്മങ്ങൾ നിറവേറ്റേണ്ടത് അത്യാവശ്യമാണെന്നും കൂടി ഇവിടെ നമുക്ക് പറഞ്ഞുതരാണ്. ഒരാൾക്ക് ഈ പ്രവൃത്തിയിൽ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയും ആവാം. അപ്പൊ ഈ പ്രവൃത്തിയും ചെയ്യാം, ഒപ്പം തന്നെ നമുക്ക് എന്തും ചെയ്യാം, നമുക്ക് ഭഗവാന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ഭഗവാന്റെ സ്മരണ പുലർത്തുകയും ചെയ്യാം. അപ്പൊ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളും ചെയ്യാം, ഒപ്പം തന്നെ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ഭഗവാന്റെ സ്മരണ പുലർത്തുക. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കുന്നതിന് സംശയമില്ല. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ട കർമ്മങ്ങളും ചെയ്യാം, ഒപ്പം തന്നെ ഭഗവാന്റെ നാമവും ജപിക്കാം. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ഭൗതികമായ കൽമഷങ്ങളൊന്നും ഏൽക്കുന്നില്ല എന്ന് മാത്രമല്ല, നമ്മളെ ബുദ്ധി ഭഗവാനിൽ ഉറപ്പിക്കാനും സാധിക്കും. ഭഗവാന്റെ നാമോച്ചരണം ചെയ്തു കഴിഞ്ഞാല് ആ ഭക്തനെ കൃഷ്ണലോകത്തിലേക്ക് എത്തിക്കുന്നതിനുള്ളൊരു യാതൊരു സംശയമില്ല എന്നും ഭഗവാനോട് അർജുനനോട് പറയാണ്. അഭ്യാസയോഗയുക്തേന ചേതസാനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനു ചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ പരമപുരുഷനായിട്ട് ഭഗവാനെ ധ്യാനിക്കുന്നത് ആരാണോ, മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് എന്നെ മനസ്സിൽ സ്മരിക്കുന്നത് ആരാണോ, അങ്ങനെയുള്ള ആള് നിശ്ചയമായിട്ട് ഭഗവാനെ പ്രാപിക്കും. അപ്പൊ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. ഭഗവാനെ ധ്യാനിക്കുന്നത് ആരാണോ, മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നത് ആരാണോ, ഇങ്ങനെയുള്ളവര് നിശ്ചയമായിട്ടും ഭഗവാനെ
പ്രാപിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കവിയും പുരാണ മനുശാസിതാരം അണോരണീയ മനുസ്മരേത്യ സർവസ്യ സാധാരമചിന്യ രൂപം ആദിത്യവർണം തമസാ പരസ്താത്. ഇനി എങ്ങനെ പറഞ്ഞത്? സർവജ്ഞനും ആദി പുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യ രൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. അപ്പൊ ഭഗവാനെ ധ്യാനിക്കേണ്ടത് എങ്ങനെയായിരിക്കണം? ഒരു വ്യക്തിയായിട്ടാണ് ഭഗവാനെ കാണേണ്ടത്. എങ്ങനെ? സർവജ്ഞനാണ്, എല്ലാതും അറിയുന്നതിനാണല്ലോ. സർവജ്ഞനാണ്, ആദി പുരുഷനാണ്, സർവനിയന്താവാണ്, അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനുമാണ്. പിന്നെ ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണ്. ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും പിന്നെ അചിന്യ രൂപൻ. ഭഗവാന്റെ രൂപത്തെ കുറിച്ച് നമുക്ക് ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണ് ഭഗവാൻ. അചിന്യമാണ് ഭഗവാൻ. പിന്നെ ഭൗതിക പ്രകൃതിക്ക് അതീതനാണ് ഭഗവാൻ. അങ്ങനെ ആദിത്യ തേജസ്വിയാണ്. ആദിത്യ തേജസ്വിയുമായിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിലായിരിക്കണം ഭഗവാനെ ധ്യാനിക്കേണ്ടത് എന്ന് ഭഗവാൻ ഇവിടെ പറയാണ് ഇവിടെ. അപ്പൊ എല്ലാവരും നമ്മൾ ഈ ഭഗവാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ദേവി ദേവതകൾ എല്ലാവരും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് മനസ്സിലാക്കാം. പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ ധ്രുവോർ മധ്യേ പ്രാണമാവേശ്യ സമ്യക് സതം പരം പുരുഷമുപൈതി ദിവ്യം. മരണസമയത്തെ യോഗാനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. അപ്പൊ ആരാണോ മരണവേളയിൽ യോഗാനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായിട്ട് പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായിട്ടും പരമപുരുഷനെ പ്രാപിക്കുമെന്ന് പറയണം. അപ്പൊ മരണവേളയില് മനസ്സിനെ ഭക്തിപൂർവ്വം ഭഗവാനിൽ അർപ്പിക്കേണ്ടതാണെന്ന് ഈ ശ്ലോകത്തിൽ പറയാണ്. അപ്പൊ മരണവേളയില് ഭക്തിപൂർവ്വം ഭഗവാനിൽ ഉറപ്പിക്കേണ്ടതാണെന്ന് ഈ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരാണ്. അതെങ്ങനെയാണ് പറയുന്നത് ഇവിടെ ഇരുന്നിട്ട്? ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. 9ാമത്തെ ശ്ലോകത്തില് എന്താ ഒന്ന് വ്യക്തമാക്കാമോ? കുറച്ച് ഒന്നുകൂടി 9ാമത്തെ ശ്ലോകം. സർവജ്ഞനും, അതായത് ഭഗവാനെ എങ്ങനെയാണ് നമ്മൾ ഓർക്കേണ്ടത്? ഭഗവാൻ എന്താ പറഞ്ഞത്? അതിന് മുന്നത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? നിശ്ചയമായിട്ട് ഭഗവാനെ ധ്യാനിക്കണം അല്ലെ നമ്മൾ പറഞ്ഞത്. ഭഗവാനെ നമ്മൾ ഓർക്കണം, ഭഗവാനെ ധ്യാനിക്കണം നമ്മൾ പറഞ്ഞു. അപ്പൊ അത് എങ്ങനെയാണെന്ന് ഭഗവാൻ പറയാണ്. എങ്ങനെയാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്? സർവജ്ഞനാണ് ഭഗവാൻ. സർവജ്ഞനാണ് ഭഗവാൻ. ആദി പുരുഷനാണ്. സർവ്വതിന്റെ നിയന്താവാണ് ഭഗവാൻ. അണുവിനേക്കാൾ ചെറുതും ആണ്. അതുപോലെ തന്നെ സകലതിന്റെയും പരിപാലകനാണ്. പിന്നെ സകലതിന്റെയും പരിപാലകനാണ്, എല്ലാത്തിനും പരിപാലിക്കുന്നവനാണ് ഭഗവാൻ. ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണ്. അതായത് ഭൗതികമായിട്ടുള്ള നമ്മൾ ചിന്തിക്കുന്ന ഭൗതികമായിട്ടുള്ള അനുമാനങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. അതീന്ദ്രിയനാണല്ലോ, അതുകൊണ്ടാണ് ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണെന്ന് പറയുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്താണ്. പിന്നെ അചിന്യ രൂപനാണ്. നമ്മൾ ചിന്തിക്കുന്ന ഇതിന്റെ അപ്പുറത്താണ് ഭഗവാന്റെ കാര്യങ്ങൾ. അചിന്യമാണത്, നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്താണ്. അതാണ് അചിന്യം എന്ന് പറയുന്നത്. പിന്നെ ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്. ഭഗവാന്റെ സൃഷ്ടിയാണ് ഭൗതിക പ്രകൃതി, ഭഗവാന്റെ സൃഷ്ടിയാണ്. അപ്പൊ ഈ ഭൗതിക പ്രകൃതിക്ക് അതീതനാണ് ഭഗവാൻ. പിന്നെ ആദിത്യ തേജസ്വിയുമായിട്ടുള്ള, ആദിത്യനാരാണ്? സൂര്യൻ അല്ലെ. ആ സൂര്യ തേജസ്, അത്രയും തേജസ്വി ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് ഭഗവാൻ എന്ന് പറയാണ്. മനസ്സിലായോ? മനസ്സിലായോ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ മരണസമയത്ത് യോഗാനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായിട്ട് പൂർണ്ണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിന് ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ എന്താണ്? തീർച്ചയായിട്ടും പരമപുരുഷനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ എന്താ പറയുക? മരണസമയത്ത് യോഗാനിഷ്ഠ പൂണ്ട സ്ഥിരമനസ്കനായിട്ട്, യോഗാനിഷ്ഠ പൂണ്ടവര്, ആ യോഗയൊക്കെ ചെയ്ത് അഭ്യസിച്ചവർക്ക് എന്ത് സാധിക്കാണ്? മരണസമയത്ത് അവർക്ക് അറിയാൻ സാധിക്കാം. അപ്പൊ അവരെന്താണ്? ആ യോഗ ചെയ്ത അതിന്റെ സ്ഥിതികൾ കിട്ടില്ല. അപ്പൊ അതിലൂടെ നമുക്ക് ഭ്രൂമധ്യത്തില് പ്രാണവായുവിന് ഉറപ്പിച്ചുകൊണ്ട്, നമ്മളെ 2 പുരികങ്ങൾക്ക് സെന്ററിൽ അല്ലെ, അവിടെ ഭ്രൂമധ്യത്തില് പ്രാണവായുവിന് ഉറപ്പിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് സ്മരണ ചെയ്യുന്നവർ
ആ സമയത്ത് ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്ത് സാധിക്കാണ്? പരമപുരുഷനെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്ന് പറയാണ് ഇവിടെ. ഇത് അജാമിളന്റെ കഥയാണ്. നമുക്ക് ലാസ്റ്റ് നോക്കാം. അനന്യചേത സതതം യോമാ സ്മരതി നിത്യശഃ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനഃ. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗാനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. ഇനി ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? നിരന്തരം ഭക്തിയുടെ സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗാനിഷ്ഠന് ഞാൻ പ്രാപ്യനാണ്. അപ്പൊ എപ്പോഴും ഭക്തിയുടെ സേവനത്തോടെ ഭഗവാനെ സ്മരിക്കുന്ന സ്ഥിരചിത്തൻ, അല്ലെങ്കിൽ സ്ഥിരചിത്തൻ നമ്മൾ വേറെ എന്ത് പേര് പറഞ്ഞത്? ഏതാ പറഞ്ഞ? അതിന്റെ ഒരു പേര് പറഞ്ഞാല് വേറെ രണ്ടാമത്തെ അധ്യായത്തില് സ്ഥിതപ്രജ്ഞ എന്നും കൂടി പറഞ്ഞു അല്ലെ? സ്ഥിതപ്രജ്ഞൻ. ആ സ്ഥിതപ്രജ്ഞയോടെ അല്ലെങ്കിൽ സ്ഥിരചിത്തതയോടെ ഭഗവാനെ സ്മരിക്കുന്ന യോഗാനിഷ്ഠന് ഭഗവാൻ സുപ്രാപ്യനാണെന്ന് പറഞ്ഞപ്പോ ഭക്തിയുടെ സേവനത്തോടെ ഭഗവാനെ സ്മരിക്കുന്ന, എപ്പോഴും ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്ന ആ യോഗാനിഷ്ഠന് ഭഗവാൻ എങ്ങനെയായിരിക്കും? സുപ്രാപ്യനായിരിക്കും. മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധി പരമാം ഗതഃ. നീ ഭഗവാൻ നമ്മളോട് എന്താ പറഞ്ഞതിലൂടെ? ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണം നേടിയവരാകിയാൽ പിന്നീട് ഒരിക്കലും ദുഃഖപൂർണവും അസ്ഥിരമായി ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. ഭഗവാൻ എന്താ പറഞ്ഞതിലൂടെ? ഭക്തിയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിച്ച മഹാത്മാക്കള് പൂർണ്ണത നേടിയിട്ടുള്ളത് കൊണ്ട് അവര് പിന്നെ എവിടേക്ക് തിരിച്ചു വരുന്നില്ല എന്നാ പറഞ്ഞത്? ദുഃഖപൂർണവും അസ്ഥിരവുമായ ലോകത്തിലേക്ക്. ഏതാണ് ഈ ദുഃഖപൂർണവും അസ്ഥിരമായ ലോകം? ദുഃഖപൂർണവും അസ്ഥിരമായ ലോകം ഏതാണ്? ഭൗതിക ലോകം. ഈ ദുഃഖം പൂർണവും അസ്ഥിരവുമായ ഒരു സ്ഥിരതയില്ലാത്തൊരു ലോകമാണിത്. ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. ഭക്തി യോഗത്തിലൂടെ ഭഗവാനെ പ്രാപിച്ച മഹാത്മാക്കള് പരിപൂർണത നേടിയത് കൊണ്ട് തന്നെ അവര് വീണ്ടും ഭഗവാന്റെ അടുത്ത് ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് അവർക്ക് വരുന്നില്ല. ഇനി ഇവിടത്തെ എന്താ പറയണത്? ഈ ഭൗതിക ലോകത്തിലെ കാര്യം എങ്ങനെ ഭഗവാൻ പറയുന്നത്? ആ ബ്രഹ്മ ഭുവന ലോക പുനരാവർത്തിനോർജുന മാമുപേത്യാത്തു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം മുതൽ ഏറ്റവും അധമമായിട്ടുള്ളത് വരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിലെത്തിയനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടി വരില്ല. ഈ ഭൗതിക ലോകത്തില് ഏറ്റവും മുകളിലുള്ള ഗ്രഹം ഏതാണ്? ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകം. ആ ബ്രഹ്മലോകം മുതല് ഏറ്റവും അധമമായിട്ടുള്ള ഗ്രഹം, ഏറ്റവും അധമമായിട്ടുള്ളത് വരെ ഓരോ എന്തുണ്ട്? ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അതെല്ലാം ഒക്കെ ഈ ഭൗതിക ലോകത്തിൽ എല്ലാ ഗ്രഹങ്ങളിലും എന്തുണ്ട്? ജനന മരണങ്ങളുണ്ട് അല്ലെ? അത്തരം ദുരിതപൂർണമായ സ്ഥലങ്ങളാണ് എല്ലാതും. കുന്തിപുത്ര, പക്ഷെ ഭഗവാന്റെ പരമപദത്തിൽ എത്തിക്കഴിഞ്ഞാലോ പിന്നെ ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ഭഗവാന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജന്മം എടുക്കേണ്ടി വരില്ല. പക്ഷെ ഈ ഭൗതിക ലോകത്തില് ബ്രഹ്മലോകം മുതല് ഏറ്റവും അടിയിലുള്ള ലോകങ്ങൾ വരെ, എന്താ പറയാ, ഏറ്റവും താഴ്ന്ന ലോകം വരെ, അധമലോകങ്ങളില് അത് വരെ ജനന മരണങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതപൂർണമായിട്ടുള്ള സ്ഥലങ്ങളാണെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. ഈ ഭഗവാന്റെ ലോകത്തെ കുറിച്ച് പറയാണ്. അവ്യക്തോക്ഷര ഇത്യുക്ത സമാഹു പരമാം ഗതി യം പ്രാപ്യാന നിവർത്തന്തേ തഥാ മാ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതാണ് എന്റെ ധാമം. ഭഗവാൻ ഇപ്പൊ നമ്മുടെ പറഞ്ഞു ദുഃഖാലയാണെന്ന് പറഞ്ഞു, ഭൗതിക ലോകം ദുഃഖാലയാണെന്ന് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്? ഭൗതിക ലോകത്തിലെല്ലാം ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഭഗവാന്റെ ലോകത്തെ കുറിച്ച് പറഞ്ഞ എന്താണ്? വേദാന്തികള് അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് ഇത് ഭഗവാന്റെ പരമമായ ധാമം. കാരണം നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ തിരിച്ചു വരേണ്ട ആവശ്യമില്ല അല്ലെ? ആ വേദാന്തികൾ അതിനെന്താ പറയുന്നത്? അവ്യക്തം എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ അക്ഷയം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഒരിക്കലും ക്ഷയിക്കാത്തത്, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തതുമായിട്ടൊരു ലോകമാണ് ഇത് ഭഗവാന്റെ ലോകം. അവിടെ എത്തിക്കഴിഞ്ഞാല് പിന്നെ ഒരു തിരിച്ചു വരവ്, ഒരു മടങ്ങി വരവില്ലാത്തതാണ് ഭഗവാന്റെ പരമമായ ധാമം എന്ന് വേദാന്തികള് പറയാണ്. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിദിത്വ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് ദാനം,
ദാനം, വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിലെത്തുകയും ചെയ്യും. അപ്പൊ ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് എന്താണ് പറയുന്നത്? പുണ്യകർമ്മങ്ങളുടെ ഫലമൊന്നും ആർക്ക് നഷ്ടപ്പെടുന്നില്ല? ഒരു മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. അതായത് വേദപഠനം നടത്തുന്നതും യജ്ഞാചരണം ചെയ്യുന്നതും ദാനം ചെയ്യുന്നതും കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നതും അതിന് കിട്ടുന്ന പുണ്യങ്ങളൊന്നും നഷ്ടപ്പെടുന്നില്ല. എന്ത് സ്വീകരിച്ചാല്? ഭക്തിമാർഗം സ്വീകരിച്ചാല്. അപ്പൊ ഭക്തിമാർഗം ഈക്വൽ ടു എന്ത് നമുക്ക് പറയാം? വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ. ഇതൊക്കെ നമ്മൾ എന്തിനാ ചെയ്യുന്നത്? വേദപഠനം ചെയ്യുന്നതും യജ്ഞാചരണവും ദാനവും കാമ്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് എന്തിനാണ് നമ്മള്? നമ്മളൊരു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് അല്ലെ, ഓർമ്മയുണ്ടോ? അതായത് നൃഗരാജ ഫസ്റ്റ് അല്ല, ഇപ്പൊ കുറച്ച് 2 ദിവസം മുന്നേ നമ്മള് നൃഗരാജാവിന്റെ കഥ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ? നമ്മള് നൃഗൻ എന്ന് പറഞ്ഞ രാജാവ് പല്ലിയായിട്ട് പശുവിനെ ദാനം കൊടുക്കുന്നത്. പശുവിനെ ദാനം കൊടുക്കുന്നത് എന്തിനാണ് അദ്ദേഹം ദാനം ചെയ്തത്? പുണ്യപ്രവൃത്തിയായിട്ട്, പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിട്ട് അല്ലെ? എപ്പോഴും സ്വർഗത്തിൽ പോയിട്ട് പുണ്യഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഭക്തിമാർഗം സ്വീകരിക്കുന്നത് കൊണ്ട് വേദപഠനം ചെയ്താലോ യജ്ഞാചരണം നടത്തിയാലോ ദാനം കാമ്യകർമ്മങ്ങളൊക്കെ ചെയ്താല് നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഈ 4 കാര്യങ്ങൾ ചെയ്യുന്നതും ഭക്തിമാർഗം പ്രാക്ടീസ് ചെയ്യുന്നതും എന്താണ്? ഒരേപോലെയാണ്. ഒരേപോലെ എന്നല്ല, പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടില്ല. അപ്പൊ ഇതിനേക്കാളും നമുക്ക് എന്ത് പറയാം? ഭക്തിമാർഗമാണ് ഏറ്റവും നല്ലതെന്ന് പറയാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മൾ വേദപഠനവും യജ്ഞാചരണവും ദാനവും കാമ്യകർമ്മങ്ങളൊക്കെ ചെയ്താലും നമുക്ക് എന്താണ്? നമുക്ക് അതിന്റെ പുണ്യഫലങ്ങൾ അനുഭവിക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടത്. പക്ഷെ ഭക്തിമാർഗം സ്വീകരിച്ചു കഴിഞ്ഞാലോ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. നമ്മൾ പറഞ്ഞു ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ ഭക്തി ഉള്ളവർക്ക് അല്ലെങ്കിൽ ഭഗവാനില് ഭക്തി ഉണ്ടെങ്കിൽ എന്താണ്? അവർക്ക് എന്തും ഭഗവാൻ നൽകും അല്ലെ? ഭഗവാൻ എന്തും അവർക്ക് നൽകാനായിട്ട് ഭഗവാന് സന്തോഷമാണ്. കാരണം ഒരു ഭക്തനാണ് അദ്ദേഹം എന്ന് പറയുന്നത്. നമുക്ക് അങ്ങനെയുള്ള ഭക്തന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ ഭഗവാന് സന്തോഷമായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ആ ഭക്തന് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്നു നമുക്ക് പറയാം. ഭക്തിമാർഗം സ്വീകരിച്ച വേദപഠനവും യജ്ഞാചരണവും ദാനവും കാമ്യകർമ്മം ചെയ്യുന്നത് കൊണ്ടുണ്ടാവുന്ന പുണ്യഫലങ്ങളൊന്നും ആ മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല എന്ന് പറയാം. അപ്പൊ ഇത് എന്താണ് പറയണത്? ആ ഭക്തിമാർഗത്തെ ഇപ്പൊ നമ്മളെ കഥ പറയുന്ന പോലെ അതിലെന്താ പറഞ്ഞത്? ആ രാജാവ് ഭക്തിമാർഗത്തിലൂടെ എന്താണ് ചെയ്തത്? ബ്രാഹ്മണർക്ക് പശുവിനെ ദാനം കൊടുക്കാണ് ചെയ്തത്. ഭക്തിമാർഗത്തിലൂടെ അല്ല ചെയ്യുന്നത്. സോറി, തെറ്റിപ്പോയില്ല പറഞ്ഞത്. ദാനം ചെയ്ത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ പുണ്യഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ട്, ആ പുണ്യഫലം അനുഭവിക്കുമ്പോൾ അതായത് പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിട്ട്. സ്വാർത്ഥ താല്പര്യം ഏതായിരുന്നു? സ്വർഗത്തിൽ പോകാനുള്ള രാജാവ്. അപ്പൊ നമ്മൾ ശരിക്കും ഇതൊക്കെ നമ്മൾ 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും ഈ സൃഷ്ടിച്ചിരിക്കുന്നതും വേദപഠനം നടത്തുന്നതും യജ്ഞാചരണം ചെയ്യുന്നതും ദാനങ്ങൾ ചെയ്യുന്നതൊക്കെ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ശരിക്കും? ഇതൊക്കെ എന്തിനു? ഇതൊക്കെ ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താണ് സത്യത്തില്? ഭഗവാനിലേക്ക് എത്താൻ ഓരോ പടികളാണ്. സാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പറഞ്ഞു അല്ലെ, നമ്മളെ ഭൗതിക ലോകം, ഭഗവാൻ ഒരു ഭൗതിക ലോകം സൃഷ്ടിച്ച് നമ്മൾ അവിടേക്ക് ആക്കി തന്നിരിക്കുകയാണ്. എന്തുകൊണ്ട്? നമ്മള് ഭഗവാനിൽ അസൂയ തോന്നിട്ട്. നമ്മൾ പറഞ്ഞു ക്ലാസ്സിൽ, അങ്ങനെ പറഞ്ഞില്ലേ? ഭഗവാനോട് പറഞ്ഞോ? ഹരികൃഷ്ണ. ഇല്ല മാതാജി, ഇല്ല പറഞ്ഞില്ല. അതായത് നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിൽ വന്ന് ജന്മം എടുക്കാൻ കാരണം? കർമ്മത്തിന്റെ ഫലം. ഓക്കെ. പിന്നെ കർമ്മഫലം കൊണ്ട് നമ്മൾ ഭൗതിക ലോകത്തിൽ തന്നെ ജന്മം എടുക്കാനായിട്ട് ഒന്നാമത്തെ പറയാം. പിന്നെ നമുക്ക് മെയിൻ ആയിട്ട് നമ്മൾ ജനിക്കാനായിട്ട് കാരണം ഒരെണ്ണം കൂടി ഉണ്ട്. നമ്മള് ഭഗവാനോട് നമുക്ക് അസൂയ തോന്നി. നമ്മൾ എന്താണ്? ഭഗവാന്റെ അംശമാണ്. നമ്മൾ എവിടെ ഉണ്ടായിരുന്നത് തന്നെയാണ്? ഭഗവാന്റെ ലോകത്ത് തന്നെ ഉണ്ടായിരുന്നവരാണ് നമ്മളൊക്കെ. പക്ഷെ നമ്മൾ അവിടെ നിന്നപ്പോ നമുക്ക് കർമ്മങ്ങൾ ചെയ്യണത് നമ്മൾ ഭൗതിക ലോകത്തിലല്ല. ആദ്യം നമ്മൾ അവിടെയായിരുന്നു. ഭഗവാന്റെ അംശമാണ്, നമ്മൾ അവിടെയായിരുന്നു. പക്ഷെ അവിടെ നിന്നപ്പോ ഭഗവാൻ
ഭഗവാനാണ് എന്താ പറഞ്ഞ സർവ്വ നിയന്താവും നമ്മൾ പറഞ്ഞു അല്ലെ, എല്ലാത്തിന്റെ ഭോക്താവ് ഭഗവാനാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ അവിടെ നിന്നപ്പോ നമുക്ക് ഭഗവാനോട് അസൂയ തോന്നി. നമുക്ക് എന്തുകൊണ്ട് നമ്മളെ ചിന്തിച്ചുകൂടാ, ഭഗവാനെ കുറിച്ച് നമ്മൾ എന്തിനാ ചിന്തിക്കുന്നത്, ആ ഒരു അസൂയ നമുക്ക് തോന്നി. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ ഒരു ഭൗതിക ലോകം സൃഷ്ടിച്ച് നമ്മളാ ചിന്തിക്കുന്നവരൊക്കെ ഇങ്ങോട്ടുകൾ മാറ്റി ഭഗവാൻ. അങ്ങനെയാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വരുന്നത്. അതിനുശേഷം അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ എന്തുകൊണ്ടാ കാരണം ഭഗവാനാണ് സർവഭോക്താവ്, എല്ലാ പരമഭോക്താവ് ഭഗവാനാണ്, എല്ലാവരുടെയും നാഥനാണെന്ന് നമുക്ക് മനസ്സിലാക്കണം അല്ലെ. മനസ്സിലാക്കാതെ അതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്തു, കുറെ ശാസ്ത്രങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് തന്നു. ഗ്രന്ഥങ്ങളും പുരാണങ്ങളും ശാസ്ത്രങ്ങൾ ഇതൊക്കെ നമുക്ക് തന്നു. കാരണം ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കുമ്പോ യജ്ഞം ദാനം ഇതൊക്കെ ചെയ്യണതൊക്കെ അതൊക്കെ എന്തിൽ പറയുന്നുണ്ട്, വേദങ്ങളിൽ പറയുന്നുണ്ട് അല്ലെ. ഇപ്പൊ വേദപഠനം നടത്താ, യജ്ഞാചരണം ചെയ്യുക, ദാനം കാമ്യകർമ്മങ്ങൾ ചെയ്യുക, ഇതൊക്കെ നമുക്ക് അതിലുണ്ട്. അപ്പൊ അത് പഠിച്ചിട്ട് നമുക്ക് അറിയാൻ സാധിക്കും, അജ്ഞാനം മാറിക്കിട്ടും, ഭഗവാനെ കുറിച്ച് അറിയാൻ നമുക്ക് സാധിക്കും ഇതൊക്കെ നമ്മൾ ചെയ്തു വരുമ്പോ. അപ്പൊ അതിന്റെ ഫലങ്ങള് നമ്മൾക്ക് കിട്ടാണ് അല്ലെ, പുണ്യഫലങ്ങള്. ഇതൊക്കെ ചെയ്യുന്നത് പുണ്യഫലം കിട്ടാനാണ്. ഈ 4 കാര്യങ്ങൾ ചെയ്യുന്ന പുണ്യഫലം ഈക്വൽ ടു എന്താണ്, ഭക്തി മാർഗമാണ്. ഭക്തി മാർഗത്തിലൂടെ നമുക്കിത് ഈ 4 എണ്ണത്തിന്റെ ഫലം നമുക്ക് ഭക്തി മാർഗത്തിലൂടെ കിട്ടും. അതുകൊണ്ട് ആ മനുഷ്യൻ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളൊന്നും ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കും. അപ്പൊ ഭഗവാന്റെ സേവനം കൊണ്ട് തന്നെ, ഭഗവാനെ സേവനം ചെയ്യുന്നത് കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഒരു ഭക്തന് ലഭിക്കും. അവസാനം അയാൾ എവിടെ എത്തും, ഭഗവാന്റെ പരമധാമത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്നത്രേ കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ പ്രത്യേകത എന്താണ്, ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ട് തന്നെ ഒറ്റയടിക്ക് നമുക്ക് 4 ആശ്രമങ്ങളും 4 വർണ്ണങ്ങളും അതിലെ കർക്കശ നിയമങ്ങള് അത് മുഴുവൻ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, പിന്നിട്ട് കളയാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത എന്ന് പറയുന്നത്. ഭക്തനുമായുള്ള സഹവാസം തുടർന്ന് കൊണ്ടുപോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരമായി. ആ സേവനം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കഥകൾ, നാമം, രൂപം, ലീലകള് എന്നിവയെ കുറിച്ചെല്ലാം ഉള്ള തെറ്റിദ്ധാരണ ഒഴിഞ്ഞു മാറും. അപ്പൊ നമ്മൾ ഭക്തന്മാരുമായിട്ടുള്ള സഹവാസം തുടർന്ന് കൊണ്ടുപോകുമ്പോൾ നമുക്ക് ഭഗവാന്റെ സേവനത്തിന് അവസരം കിട്ടും. ആ സേവന കർമ്മം എന്താണ് കൊണ്ട് കൃഷ്ണനെ കുറിച്ച്, ഭഗവാനെ കുറിച്ച് അറിയാം, ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് എന്നിവയെ കുറിച്ചെല്ലാം അറിയാം. അപ്പൊ അങ്ങനെ നമ്മളെ തെറ്റിദ്ധാരണകൾ ഒഴിഞ്ഞു മാറാനായിട്ട് സാധിക്കും. ഇവയെല്ലാം ഒഴിഞ്ഞു കിട്ടിയാൽ ഭക്തന് പഠനത്തിൽ തികച്ചും മനസ്സുറപ്പിക്കാനും സാധിക്കും. അപ്പൊ ഇതൊക്കെ മാറിക്കഴിഞ്ഞാലാണ് നമുക്ക് പഠനത്തിൽ മനസ്സുറപ്പിക്കാനായിട്ടും സാധിക്കുന്നത്. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അതിന് ഉച്ചകോടിയിൽ ഒരാൾ കൃഷ്ണനിൽ പരമപ്രേമ ഭാവം ഉളവാകുന്നു. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് അവസരം കിട്ടുന്നത്. അവിടെയാണ് അയാൾ ശാശ്വതമായി ആനന്ദിക്കുന്നത്. അപ്പൊ എന്താണ് പറഞ്ഞത്, ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ നമ്മൾക്ക് കൃഷ്ണാവബോധം വളരെയധികം അനുഭവപ്പെടും. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾ കൃഷ്ണന് പരമപ്രേമ ഭാവം ഉളവാകുന്നു. അതിന്റെ ഉച്ചകോടിയിൽ എത്തുമ്പോ എന്താണ്, ഒരാൾക്ക് ഭഗവാനില് പരമപ്രേമ ഭാവത്തില് ഉളവാകും. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആത്മീക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് അവസരം കിട്ടുന്നത്. അപ്പൊ ജീവിതത്തിന്റെ പരിപൂർണ അവസ്ഥയിലാണ് എന്ത് കിട്ടുന്നത്, ഈ ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന് പറഞ്ഞ ഭഗവാന്റെ ആ ധാമത്തിലേക്ക് പ്രവേശനം കിട്ടുന്നത് പരിപൂർണ അവസ്ഥയിലാണ് നമുക്ക് പറയാം ജീവിതത്തിന്റെ. അവിടെയാണ് അയാൾ ശാശ്വതമായി ആനന്ദിക്കുന്നത്. അപ്പൊ അവിടെയാണ് എന്ത് ചെയ്യുന്നത്, ആസ്വാദനം അല്ലെങ്കിൽ ആനന്ദിക്കുന്നത്, ശാശ്വതമായിട്ട് ആനന്ദിക്കുന്നതും അവിടെയാണ് നമുക്ക് പറയാം. ഇനി ഗോപീചന്ദനത്തെ കുറിച്ച് പറയാണ്. ഗോപീചന്ദനം എന്ന് പറഞ്ഞാല്, ഒരു മിനിറ്റ് കൂടെ ഉള്ളൂ. ആ ഗോപീചന്ദനം എന്ന് പറയുന്നത് ദ്വാരകയിലെ ഒരു മണ്ണിനാണ് എന്ത് പറയണത്, ഗോപീചന്ദനം എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ കണ്ട നെറ്റത്ത് കണ്ടല്ലോ, അപ്പൊ നമ്മള് ഇസ്കോൺ ഡിവോട്ടീസിനെ കണ്ടാൽ നമുക്ക് അറിയാൻ സാധിക്കും. ഇങ്ങനെ ഒരു യു ഷേപ്പിൽ ഇങ്ങനെ ഒരു കുറി തൊട്ടിട്ട് അടിയിൽ ഇങ്ങനെ ഒരു ലീഫ് പോലെ വരയ്ക്കും. ഇത് ഭഗവാന്റെ പാദത്തെ സൂചിപ്പിക്കുന്നതാണ്. ഇത് ഈ യു ഷേപ്പിൽ വരയ്ക്കുന്നത് ഭഗവാന്റെ പാദമാണ്. താഴെ ഇരിക്കുന്നത് ഇല, തുളസി മഹാറാണി സൂചിപ്പിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ പാദത്തിന്റെ അടിയിൽ എപ്പോഴും ആരുണ്ടാകും, തുളസി മഹാറാണി ഉണ്ടാവും.
ഗോപിചന്ദനം നമ്മൾ തൊടാനായിട്ട് ഉപയോഗിക്കുന്നത് ഈ ഗോപിചന്ദനമാണ്. ഇത് എവിടത്തെ മണ്ണാണ്? ദ്വാരകയിലെ മണ്ണാണ്. എന്ന് പറയുന്നത് ഗോപിചന്ദനം ധരിച്ചാൽ ഭൂതപ്രേത പിശാചുകൾ നമ്മളെ സമീപിക്കില്ല. ഈ ഗോപിചന്ദനം ധരിച്ചാൽ എന്താണ്? ഭൂതപ്രേത പിശാചുകൾക്കൊന്നും നമ്മളെ സമീപിക്കാനായിട്ട് സാധിക്കില്ല. ഇതിന്റെ മഹാത്മ്യം കേൾക്കുന്നയാൾ എല്ലാ കർമ്മബന്ധങ്ങളിൽ നിന്നും മുക്തനാകും. അപ്പൊ ഗോപിചന്ദനത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് കേട്ടാൽ തന്നെ എല്ലാ തരത്തിലുള്ള കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തി നേടാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ഗോപിചന്ദനം ധരിക്കുന്ന ഒരാൾക്ക് ഗംഗാ നദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. അപ്പൊ ഗോപിചന്ദനം ധരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഗംഗാ നദിയിൽ സ്നാനം ചെയ്തിട്ടുള്ള ഫലം എങ്ങനെയാണ്? അതേപോലെയാണ് ഗോപിചന്ദനം ധരിക്കുന്ന വ്യക്തിക്ക് 1000 അശ്വമേധ യാഗങ്ങൾ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കും. പിന്നെ 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലവും ആ ഗോപിചന്ദനം ധരിച്ച വ്യക്തിക്ക് കിട്ടും. ഗോപിചന്ദനം ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് യമരാജൻ വരില്ല. ഗോപിചന്ദനം നെറ്റിട്ടുണ്ടെങ്കിൽ നമ്മളുടെ അടുത്തേക്ക് ആര് വരില്ല? യമരാജൻ വരില്ല. അദ്ദേഹം ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകും. അപ്പൊ യമരാജൻ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകും, നമ്മളുടെ അടുത്തേക്ക് വരണമെന്നില്ല. അതാണ് ഗോപിചന്ദനത്തിന്റെ പ്രത്യേകതകൾ പറയുന്നത്. ദ്വാരകയിൽ ഒരു മണ്ണാണ്. ഭൂതപ്രേത പിശാചികളൊന്നും നമ്മളെ സമീപിക്കില്ല. ഇത് കേട്ട് കഴിഞ്ഞാൽ, ഇതിന്റെ മഹാത്മ്യത്തെ കുറിച്ച് കേട്ട് കഴിഞ്ഞാൽ കർമ്മബന്ധനങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടാനായിട്ട് സാധിക്കും. ഗോപിചന്ദനം ധരിക്കുന്ന ഒരു വ്യക്തിക്ക് ഗംഗാ നദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കാണ്. 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലവും ലഭിക്കും. 1000 അശ്വമേധ യജ്ഞം ചെയ്തതിന്റെ ഫലവും ആർക്ക് ലഭിക്കാണ്? ഈ ഗോപിചന്ദനം ധരിക്കുന്ന വ്യക്തിക്ക് ലഭിക്കും. ഗോപിചന്ദനം ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് യമരാജൻ പോലും വരില്ല. അപ്പൊ അദ്ദേഹം ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകും. ഇത് എന്തില് പറയുന്നതാണ്? ഗർഗ സംഹിത 6:15 പറയുന്നതാണ് ഈ ഗോപിചന്ദനത്തെ കുറിച്ച്. ഗോപിചന്ദനം ധരിക്കുന്നത് നല്ലതാണ്. ഇത് നമുക്ക് എപ്പോ വേണമെങ്കിലും നമുക്ക് ധരിക്കാം. അതായത് ഇപ്പൊ വേണമെങ്കിലും ധരിക്കാന്ന് പറഞ്ഞതിന്റെ കാരണം, നമ്മൾ നോൺ വെജ് കഴിക്കുന്നുണ്ടെങ്കിലും നമ്മൾക്ക് എന്ത് ചെയ്യാം? ഇത് ഗോപിചന്ദനം നമുക്ക് ധരിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, കൃപാ സിന്ധോഭ്യവച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, ശ്രീല പ്രഭുപാദ की जय, ഗുരുദേവ് की जय, നിതായ ഗൗര പ്രമാനന്ദേ ഹരിഹരി. ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക് ആദ്യം. എന്താണ് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ? അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണ്? എന്താണ് ബ്രഹ്മം? ആത്മാവെന്നാൽ എന്ത്? ബലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചം, ദേവന്മാർ എന്നാൽ എന്ത്? ചോദിക്കുന്നത് ദേവർ. ഭഗവാൻ കൊടുക്കുന്ന ഉത്തരം എന്തൊക്കെയായിരുന്നു? ബ്രഹ്മം എന്ന അവിനാശി അതീന്ദ്രിയമായ ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാമം. ജീവാത്മകളുടെ ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്ന് പറയുന്നു. ഭൗതിക പ്രകൃതി അതിഭൂതം. ഹൃദയത്തിൽ വളരുന്ന പരമാത്മാവ് അതിയജ്ഞൻ. അപ്പൊ ഫസ്റ്റ് ബ്രഹ്മം എന്ന് വെച്ചാൽ എന്താന്ന് പറഞ്ഞു? നമ്മള് ജീവാത്മാവിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത് അല്ലെ. ജീവാത്മാവിനെ ഒരിക്കലും നശിക്കാത്ത ജീവാത്മാവാണ് ബ്രഹ്മം. അടുത്തെന്താ പറഞ്ഞത്? ജീവാത്മാവിന്റെ സ്വഭാവത്തെ ശാശ്വത പ്രകൃതിയാണ് എന്ന് പറയുന്നത്. ജീവാത്മാവ് ആ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളെയാണ് നമ്മൾ എന്ന് പറയുന്നത് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ അതിഭൂതം, അതിദൈവം, അതിദൈവം. അതിഭൂതം എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതി, അതിഭൂതം എന്ന് പറയും. അടുത്തത് അതിദൈവം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ വിശ്വരൂപം എന്ന് പറയുന്നത്. അത് യജ്ഞൻ എന്ന് പറഞ്ഞാൽ ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാനെ തന്നെയാണ് അത് യജ്ഞൻ എന്ന് പറയുന്നത്. ഇനി 8ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? 8ാമത്തെ ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറഞ്ഞത്? ശ്രീകൃഷ്ണരൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക, നിന്റെ നീളമായ കർമ്മം യുദ്ധം ചെയ്യും. അതായത് ശ്രീകൃഷ്ണരൂപത്തിൽ നീ എന്നെ എപ്പോഴും ഓർമ്മിക്കുക. ഭഗവാൻ ഓർക്കണം എന്ന് പറഞ്ഞ ഏത് രൂപത്തിൽ ഓർക്കണം? ശ്രീകൃഷ്ണ രൂപത്തിലാണ്. രൂപത്തിൽ ഭഗവാനെ ഓർക്കണം എന്ന് പറഞ്ഞു. പിന്നെ ആരാണോ
പരമോ ദിവ്യോത്തമ പരമ പുരുഷനായി ദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ എന്നെ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, നിശ്ചയമായും അയാൾ എന്നെ പ്രാപിക്കും. അതായത് ഇവിടെ ശ്രീകൃഷ്ണ രൂപത്തിൽ നിന്നല്ല പറഞ്ഞിരിക്കുന്നത് അല്ലെ, ഇതില് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആരാണോ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് ധ്യാനിക്കുന്നത് ആ വ്യക്തിക്ക് എന്തുണ്ടാവില്ല, മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ഭഗവാനെ സ്മരിക്കുന്നതുകൊണ്ട് നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അതായത് ഭഗവാനെ സ്മരിക്കുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാല് സ്വാഭാവികമായിട്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്ന ഭഗവാനോട് പറയാണ്. അടുത്ത ചോദ്യം എന്താണ്? പരമപുരുഷനെ എങ്ങനെ ധ്യാനിക്കണം എന്നാണ് 9ാമത്തെ ശ്ലോകത്തില് അതിൽ പറയുന്നത്. എങ്ങനെ ധ്യാനിക്കണം എന്നാണ് പറഞ്ഞത്? കൃഷ്ണന്റെ രൂപത്തില് സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണ്, അചിന്ത്യനാണ്, ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്, ആദിത്യ തേജസ്വിമായ ഒരു വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ആരാധിക്കേണ്ടതെന്ന് പറയാണ്. അപ്പൊ ഒരു വ്യക്തിയായിട്ട് നമുക്കറിയാലേ മായാവാദ സന്യാസികൾ, അതായത് അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഭഗവാനൊരു രൂപമില്ല എന്ന് പറയുന്ന ഒരു കൂട്ടരുണ്ട് അല്ലെ. ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? ഭഗവാൻ ഒരു വ്യക്തിയായിട്ട് ആരാധിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ എന്താണ്? ആ വ്യക്തിക്ക് ഒരു രൂപമുണ്ട്. ഒരു വ്യക്തിയായിട്ടാണ് ഭഗവാനെ ആരാധിക്കേണ്ടത്. നമുക്ക് ഭഗവാനെ ആരാധിക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ്, ഇപ്പൊ നമ്മൾ നാമം ജപിക്കുമ്പോഴും നമുക്ക് ഭഗവാന്റെ ആ രൂപം മനസ്സിൽ നമുക്ക് ഓർക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലെ. നമുക്കൊരു രൂപം ഇല്ലെങ്കിൽ നമ്മളെ മനസ്സിൽ എന്തില്ല, നമുക്കൊരു ഐഡിയ ഇല്ല ഒരാളെ പറ്റിയിട്ട്. കണ്ടാലാണ് നമുക്ക് അവരെ പറ്റിയിട്ട് ഒരു ഐഡിയ ഉണ്ടാവുന്നത്. അപ്പൊ എപ്പോഴും എന്താ പറയുന്നത്, ഭഗവാനൊരു ആ വ്യക്തിയായിട്ടാണ് ഭഗവാനെ ആരാധിക്കേണ്ടതാണ് ഈ ശ്ലോകത്തില് പറയുന്നത്. ഭൗതിക ലോകം എന്താണെന്നാണ് ഭഗവാൻ പറഞ്ഞത്? ഭൗതിക ലോകം എങ്ങനത്തെയാണ്? ഭൗതിക ലോകം ഭക്തിയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിച്ച മഹാത്മാക്കൾ ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണ നേടിയവരായി ഭൗതിക ലോകത്തെ തിരിച്ചു വരികയില്ല. മഹാത്മാക്കൾ അവർക്ക് വേണ്ടി സൃഷ്ടിച്ച അതില് നേരത്തെ പറഞ്ഞത് പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായി ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ ഭൗതിക ലോകം എങ്ങനത്തെയാണെന്നാ പറഞ്ഞത്? ദുഃഖപൂർണവും അസ്ഥിരവുമാണ് ഭൗതിക ലോകം. ഭൗതിക ലോകം എന്ന് പറയുന്നത് ദുഃഖപൂർണവുമാണ് അസ്ഥിരവുമാണ്. ഭൗതിക ലോകം ദുഃഖം നിറഞ്ഞതും സ്ഥിരതയില്ലാത്തതുമാണ് ഭഗവാൻ പറയാനുള്ളത്. ഭൗതിക ലോകം അങ്ങനെയാണ്. പക്ഷെ നമ്മളെ ധാരണ എന്താണ്? ഇവിടെ ദുഃഖമൊന്നുമില്ല, നമ്മൾ ഭയങ്കര സുഖത്തിലാണെന്നാണ് നമ്മളെ ധാരണ. പക്ഷെ ശരിക്കും നമ്മൾ എങ്ങനെയാണ്? ഭയങ്കര ദുഃഖത്തിലാണെന്നാണ് പറയുന്നത്. ഭഗവാന്റെ ധാമത്തിന്റെ പ്രത്യേകതകൾ എങ്ങനെയാണ്? ഭഗവാന്റെ ധാമത്തെ കുറിച്ച് എന്താ ഭഗവാൻ പറഞ്ഞത്? അവ്യക്തമാണ്. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നത് പരമമായ പ്രാസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ തിരിച്ചു വരേണ്ടതില്ലാത്തതുമാണ് ഭഗവാന്റെ വരേണ്ടതില്ലാത്തതുമാണ് എന്ന് പറയുന്നത്. അവ്യക്തമാണ്, അക്ഷയം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പരമമായ പ്രാപ്തിസ്ഥാനമാണത്. ഒരിക്കൽ എത്തിച്ചേർന്നാൽ അവിടേക്ക് ാണ് ഭഗവാന്റെ ധാമം. ഗോപീചന്ദനം ധരിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് കണ്ടത്? സമീപിക്കുന്നില്ല. ഗംഗാനദിയിൽ സ്നാനം ചെയ്ത ഫലം കിട്ടും. 1000 അശ്വമേധം ചെയ്ത പുണ്യം. പിന്നെ യമരാജൻ വരില്ല. ദ്വാരകയിലെ മണ്ണാണ് ഗോപീചന്ദനം എന്ന് പറയുന്നത്. പിന്നെ ഭൂതപ്രേത പിശാചികളൊന്നും നമ്മളെ സമീപിക്കില്ല അല്ലെ. ഗോപീചന്ദനം ധരിച്ചു കഴിഞ്ഞാൽ ഗോപീചന്ദനം ധരിക്കുന്നത് നല്ലതാണ്. 12 സ്ഥാനങ്ങളിൽ നമുക്ക് ഗോപീചന്ദനം ധരിക്കാം നമ്മള്. പിന്നെ 12 സ്ഥാനങ്ങളില് മാതാജി 12 സ്ഥലത്ത് നമ്മള് കണ്ടിട്ടില്ലേ? നമ്മളെ നാട്ടില് പൂജയ്ക്ക് വരുമ്പോ പൂജാരികൾ ചെയ്യുന്ന കൈമലൊക്കെ കണ്ടിട്ടില്ലേ? ചന്ദനം പല സ്ഥലത്ത് ചന്ദനം തൊട്ട് കണ്ടിട്ടില്ലേ? 12 സ്ഥലങ്ങളില് നമ്മൾ ഷോൾഡറില്, കൈമല്, കഴുത്തില്, നെറ്റത്ത്, നെഞ്ചത്ത്, അങ്ങനെ 12 സ്ഥലത്ത്. അപ്പൊ അത് ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ഗോപീചന്ദനം ധരിക്കാം. പിന്നെന്താ പറയുന്നത്? 28ാമത്തെ ശ്ലോകത്തില് എന്താ പറയുന്നത്? 28ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞ?
ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യങ്ങളല്ല. അപ്പൊ നമ്മള് ഭക്തിമാർഗം സ്വീകരിച്ച് ഇപ്പൊ നമ്മൾ വേദപഠനം നടത്തുന്നതും യജ്ഞാചരണം ചെയ്യുന്നതും കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നതും നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ്? ദാനങ്ങൾ കൊടുക്കുന്നതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിട്ട് അല്ലെ? ആ 4 കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് എന്തുമാത്രം കൊണ്ട് കിട്ടും? നമുക്ക് ഭഗവത് സേവനം ചെയ്യുന്നത് കൊണ്ട്. ഈ 4 കാര്യങ്ങൾക്ക് ഈക്വൽ ആണ് എന്ത്? ഭഗവത് സേവനം. നമ്മള് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നേക്കാളും നല്ലത് ഭഗവാന്റെ സേവനം ചെയ്ത് കഴിഞ്ഞാല് ഇതൊക്കെ ചെയ്യുന്നതിന്റെ ഇരട്ടി നമുക്ക് ഫലം കിട്ടുന്ന് പറയണം. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നമുക്കത് ആ ഫലം അതൊന്നും നമുക്ക് നഷ്ടമാകുന്നില്ല. സനാതനമായിട്ടുള്ള പരമധാമത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. പക്ഷെ മറ്റേതൊക്കെ ചെയ്ത് നമുക്ക് പുണ്യഫലങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും നമുക്ക് എവിടേക്ക് വരേണ്ടി വരും? ഈ ഭൗതിക ലോകത്തിലേക്ക് വരേണ്ടി വരും. പക്ഷെ ഭഗവത് സേവനം ചെയ്ത് കഴിഞ്ഞാലോ നമുക്ക് നേരെ ഭഗവാന്റെ അടുത്തേക്ക് പോയാൽ നമുക്ക് തിരിച്ചിങ്ങോട്ട് വരേണ്ടതായിട്ട് വരുന്നില്ല. ഈ അധ്യായത്തിന്റെ പേരെന്താണ്? പരമപദപ്രാപ്തി. 7 മുതൽ 12 വരെയുള്ള അധ്യായം ഏത്